back to my channel, Manu Traveler. Guys, so we will do the title of the video. We will do a video on the channel. Subscribe to the video. So, we will do a video. 3 boxes നമ്മൾ ഇന്ന് അൺബോക്സിംഗ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതുവരെ ലൈക്ക് അടിക്കാൻ ശ്രമിച്ചാൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരു അൺബോക്സിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. 3 ബോക്സസ് ആണ് കൈ കിട്ടിയിട്ടുള്ളത്. സോ ഇത് ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സിംഗ് ചെയ്യാം. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. സോ ഏറ്റവും വലിയ ബോക്സ് ആണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ഇതിനുള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഉള്ളതിൽ തന്നെ ഏറ്റവും വലിയ ബോക്സ് ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് അൺബോക്സിങ് ചെയ്യാം. സോ വന്നിട്ട് സാധനം നമ്മൾ ഓപ്പൺ കൂടിയും ചെയ്ത് നോക്കിയിട്ടില്ല. സംഭവം അങ്ങനെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് സാധനം എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയില്ല. സോ നമുക്ക് നേരെ എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം എന്താണ് ജസ്റ്റ് നോക്കാം. സോ ഇത് ഈ ഒരു സാധനം നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിക്കറിയാം, നിങ്ങൾക്കറിയില്ല. ഇനി നമുക്ക് ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. ഓക്കെ, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഭയങ്കര റിസ്ക് ആണ്. ഓക്കെ, സാധനം ജസ്റ്റ് കാണിച്ചു തരാം. സോ ഈ ഒരു ബോക്സും കൂടി ഓപ്പൺ ആക്കാണ്. ഈ ഒരു ബോക്സും കൂടി ഓപ്പൺ ആക്കി നല്ല വലിയ ബോക്സ് ആണ്. എന്താണ് നിങ്ങളെന്നെ ഒന്ന് കാത്തിരുന്ന് കണ്ടോ. ഓക്കെ, എൻ്റെ കയ്യിൽ ഈ ഒരു സാധനം നിറയുണ്ട്. ഇതുപോലത്തെ വേറെ നിറയെ രീതിയിലുള്ള സാധനങ്ങൾ ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഒന്നും കൂടി ഉണ്ടായിക്കോട്ടെ. എനിവേ ചിലപ്പോൾ കുറച്ച് ആംഗിളിൽ നിന്നൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി മേടിച്ചതാണ്. സോ എന്താ സാധനം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു മൊബൈൽ മിനി ട്രൈപോഡും അതുപോലെ തന്നെ മിനി ഗിംബിള് അതുപോലെ തന്നെ ഒരു സെൽഫി സ്റ്റിക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. സെൽഫി സ്റ്റിക്ക് പോലെ യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഒറിജിനൽ സെൽഫി സ്റ്റിക്ക് അല്ല, ഒരു ഗിംബിളും അതുപോലെ തന്നെ മറ്റേതൊക്കെ അറ്റാച്ച് ആയിട്ട് വരുന്ന ഒരു സാധനമാണ്. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റിനാണ്. അപ്പോൾ ഇത്രത്തിനുള്ള ഒരു ബോക്സിൽ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഏകദേശം 300 സംതിങ് എന്തോണ്ട്. ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതൽ. ഒരു വീഡിയോ തന്നെ ഒക്കെ എന്താ പറയുക റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ലെങ്ത്തും കൂടി പോകും. ഓക്കെ, അപ്പോൾ ഇതിന്മേ ബ്രാൻഡ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഓക്കെ, ഇത് ഈ ഒരു സാധനം നമുക്ക് മോണോപോഡി ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വ്ളോഗിങ് ആയിട്ട് യൂസ് ചെയ്യാം. എല്ലാ സംഭവം ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ ലൈക്ക് അടിച്ച് പവർ ആക്കുക. ഓക്കെ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓക്കെ അതൊന്ന് ജസ്റ്റ് ഓൾ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ഇതെനിക്കറിയാം. ഓക്കെ, പക്ഷേ നിങ്ങൾക്കറിയില്ല. സോ അൺബോക്സിങ് കാണിച്ചുതരാം. ജസ്റ്റ് നിറയെ സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ റീപാക്ക് ചെയ്തതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം വന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇത് ഈ ഒരു സംഭവം ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റേ സംഭവം ഉണ്ടല്ലോ ഗിംബിൾ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. അതിപ്പോഴാണ് ജസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വേറെ നിറയെ സംഭവം ഇനി വരാനുണ്ട്. സോ ആ ഒരു സാധനമൊക്കെ എന്താ പറയുക ഓരോരോ റിവ്യൂ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് റിവ്യൂ വീഡിയോസ്. ഓക്കെ, അപ്പോൾ സ്കൂളുള്ള കാരണം നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു സാധനം ജസ്റ്റ് ഒന്ന് അൺബോക്സിങ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊരു ഫോൺ വാച്ചാണ്. ഓക്കെ, അപ്പോൾ കാണിച്ചാൽ ഒരു സ്മാർട്ട് വാച്ചാണ്. യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഏകദേശം ഓൺലൈനിൽ ഏകദേശം ഒരു 699 രൂപയാണ്. ഞാനിത് ഡിസ്കൗണ്ടിലാണ് മേടിച്ചത്. ഏകദേശം 599 രൂപയ്ക്ക്. ഓക്കെ, മൊത്തം 550 റുപ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഓക്കെ ഇതൊരു സ്മാർട്ട് വാച്ചാണ്. ഇതിൻ്റെ റിവ്യൂ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. പിന്നെ ഇതിൽ ചെറിയൊരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്. ഇതൊന്നും വേണ്ട. ഓക്കെ, ഇത് ചെറിയൊരു ബോക്സിൽ ചെറിയൊരു ഫോൺ വാച്ചിൻ്റെ ലോഗോ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, വാച്ചിൻ്റെ ഇവിടെ സ്മാർട്ട് ബാൻഡ് എഴുതിയിട്ടുണ്ട്. സ്മാർട്ട് ബാൻഡാണ്. ഓക്കെ, നമ്മൾ കയ്യിലൊക്കെ ഇടുന്ന ഒരു ഒള്ളിയായിട്ടുള്ളൊരു ബ്രാൻഡാണ്. ബ്രാൻഡല്ല എന്താ പറയുക ബാൻഡ്. ഓക്കെ, അപ്പോൾ നല്ല ഒള്ളിയായിട്ടുള്ള സംഭവമാണ്. കയ്യിലൊക്കെ ഇടുന്ന ഒരു കിടുക്ക പോലത്തെ സാധനമാണ്. അപ്പോൾ ഒരു ചെറിയൊരു ടച്ച് സ്ക്രീൻ അതുപോലെ തന്നെ ഇവിടെ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. സോ സാധനം ഉള്ളിലുണ്ടോ ജസ്റ്റ് കുറച്ച് കാണിച്ചത്. ഇതേ കണ്ടോ ബ്ലാക്ക് കളർ സാധനമാണ്. അതിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ റിവ്യൂ പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. നെക്സ്റ്റ് സാധനം എന്താണെന്ന് നോക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന ഒരു കിടുക്കം പോലത്തെ പ്രൊഡക്റ്റാണ്. കിടുക്കം പോലത്തെ എന്ന് പറയുമ്പോൾ
അത്ര ഒരു സംഭവം ഒന്നല്ലെങ്കിലും നമ്മൾ കുറച്ച് ലോക്കലാണ് മേടിച്ചത്, ഒറിജിനൽ മേടിച്ചിട്ടില്ല. എന്നാലും ഈ ഒരു ചെറിയ ബോക്സിനകത്ത് എന്താണ് ജസ്റ്റ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. സോ ഈ ഒരു ചെറിയ ബോക്സിനകത്ത് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം. ഓക്കെ, നമ്മളൊരു എയർപോർട്സ് പ്രോൻ്റെ എന്താ പറയുക ഒരു കേസാണ്. ഓക്കെ, ജസ്റ്റ് കാണിച്ചുതരാം, ഇപ്പം തന്നെ കാണിച്ചുതരാം. ഈ ഒരു സംഭവം വാങ്ങിയിട്ട് ഏകദേശം എസ്റ്റഡാണ് വാങ്ങിയത്. ഇന്നാണ് ഞാൻ റീപാക്ക് ചെയ്തതാണ്. ഇവിടെ ബില്ലെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ കീറി കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഈ ഒരു സാധനം നമുക്ക് ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. ഒരു ചെറിയൊരു പെട്ടിയാണ്. ഓക്കെ, തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എയർപോർട്സിൻ്റെ ഒരു സാധനമാണ്. എൻ്റെ എയർപോർട്സ് ഉണ്ട്. ഓക്കെ, എയർപോർട്സ് ഏകദേശം 2500 എയർപോർട്സ് ആണ്. സോ ഓഫറിൽ കിട്ടിയതാണ് 1999 രൂപയ്ക്ക് ഓഫറിൽ കിട്ടിയതാണ്. ഓക്കെ, അല്ല 1999 രൂപയ്ക്ക് ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു സാധനത്തിന് ഏകദേശം 200 സംതിങ് ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ ഈ ഒരു സാധനത്തിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലബ്ബർ സാധനമാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ എടുത്ത് കാണിക്കും. ഇതിൻ്റെ റിവ്യൂ ഒന്നും ഞാൻ ഇടുന്നില്ല, എന്നാലും ഇതേ കണ്ടോ ഒരു കേസ്. എൻ്റെ ഒക്കെ ഒരു എയർപോർട്സ് പ്രോ ഉണ്ട്. ഓക്കെ, അത് ഏകദേശം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അപ്പോഴാണ് ഞാൻ അത് മേടിച്ചത്. എന്നിട്ട് എന്താ പറയുക, അത് ചിലപ്പോൾ താഴെ ഒന്ന് സ്ക്രാച്ച് ഒക്കെ ആവുന്നുള്ളൊരു പേടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കേസ് ഉണ്ട്, നല്ല അടിപൊളി ലെതറിൻ്റെ നല്ലൊരു കേസ് എങ്കിലും വാങ്ങി. ലെതറല്ല, റബ്ബറുണ്ട്. ഓക്കെ, നല്ലൊരു കേസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മളൊരു വീഡിയോ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പുറം കാര്യങ്ങളൊക്കെ എന്തായാലും താഴെ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മനു ട്രാവൽ എന്നുള്ള ഈ ഒരു ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു നല്ലൊരു കിഡിലിംഗ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും മനു സൈനിങ് ഔട്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാണ്ട്, ഇനിയും ഇതുപോലത്തെ അൺബോക്സിംഗ് വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയെന്ന് പറയുമ്പോൾ നമ്മൾ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ സംഭവമൊക്കെ വരും. ഓക്കെ, ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മനു സൈനിങ് ഔട്ട്.